الى حضره سيدنا المصطفى محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين الحمد لله الذي انعم علينا وهدانا الى دين الاسلام حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نسوي ثناء ان ليك انت كما سنيت لا نفسك فلك الحمد حتى ترضى اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا ومولانا محمد أوصل اللهم ثواب ما قرئناه ما صليناه هدية مقبولة مباركة منا إلى حضرة حبيبنا وسيدنا المصطفى محمد صلى الله عليه وسلم وإلى حضرات آله وصحابه وأولاده وأزواجه الطاهرات أمهات المؤمنين وإلى حضرات كل أوليائك الكرام من مشارق الأرض إلى مغاربها وإلى حضرات أهل الخير والدعاة أجمعين والعلماء العاملين في الدين والمصنف الكتب التي قرأناها وطالعناها من علماء أهل السنة والجماعة وإلى حضرات مشايخنا في سلسلة طريقة القادرية اللهم زدهم شرفا لا شرفهم وفضلا لا فضلهم وكرامة تليق بعظيم شأنهم اللهم انفعنا بهم بعلومهم وأسرارهم وبركاتهم في الدنيا والآخرة اللهم بجاههم اغفر ذنوبنا واستر عيوبنا واقض حوائجنا وأد ديوننا واشف أمراضنا وأمراض أهلنا وأمراض من حضرها هنا شفاء تاما لا يغادر سقما ولا ألما اللهم عافنا وإياهم من كل بلاء الدنيا ومصيباتها وفتنها وضيق عيشها ومرضها ومشقتها وعذاب الآخرة اللهم بارك لنا في أعمالنا وحسابنا وحركاتنا وسكناتنا وخطراتنا وحاجاتنا وبارك لنا في زروعنا وتجاراتنا وسائر معاملاتنا وبارك لنا في أزواجنا وأولادنا وبارك لنا في مجلسنا هذا بركة تامة كما باركت لعبادك الصالحين ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما اللهم لا تدع لنا في مقامنا هذا وفي وقتنا هذا ذنبا إلا غفرته لا عيبا إلا سترته لا مرضا إلا شفيته ولا علما إلا زدته ولا حاجة من حوائج الدنيا والآخرة لك فيها رضا ولنا فيها صلاح إلا قضيتها ويسرتها يا رب العالمين وإلى حضرات أمواتنا وأموات المسلمين عامة وإلى حضرات المدفونين في هذه القرية من المؤمنين والمؤمنات اللهم اغفر لهم وارحمهم واعف عنهم واجعل ما قرئناه من القرآن العظيم مونسا لهم في قبورهم إلى يوم القيامة اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل اللهم قبورنا وقبورهم حفرة من نفر النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم
آمين برحمتك يا ارحم الراحمين صلى الله على خير خلقك سيدنا محمد وآله وصحبه اجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين، أما بعد، الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدي يا رسول الله، الصلاة والسلام عليك يا سيدي يا رسول الله. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ബഹുമാനപ്പെട്ട ഉസ്താദ്, അതുപോലെ ഉസ്താദന്മാർ, സഹോദരന്മാർ, ബാദപ്പുണി SSF-ന്റെ ഒരു വാർഷിക പരിപാടിയും അതോടൊപ്പം ബുർദാവാർഷികവും വർഷത്തോളം നടത്തി വരുന്ന ഒരു വാർഷിക പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് വഹാല് പറഞ്ഞു തരാൻ, ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ കൂടുതലായി സ്വാഗത പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോകാതെ അൽഹംദുലില്ലാ, അള്ളാഹു ചെയ്ത വലിയ അനുഗ്രഹത്താൽ നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെയും അതുപോലെ നമ്മുടെ കമ്മിറ്റിയുടെ അധീനത്തിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ള കമ്മിറ്റിയുടെ പ്രോത്സാഹമുഖേനയും ഈ ഒരു ബുർദാ വാർഷികവും നമ്മുടെ SSF-ന്റെ വാർഷിക പരിപാടിയും നടത്താൻ കഴിഞ്ഞു. അള്ളാഹു ഇനി വരുന്ന 3 ദിവസങ്ങളിലും നല്ല നിലക്ക് തുടങ്ങി 3 ദിവസങ്ങളിലും നല്ല നിലക്ക് എല്ലാം കബൂൽ ചെയ്തും ചെയ്യുന്ന നിലക്ക് പൂർത്തിയായി അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആക്കിത്തരുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതലായി നമ്മുടെ SSF-നെ പറ്റിയോ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയെ പറ്റിയോ ഒന്നും പരിചയപ്പെടുത്തേണ്ടത് ഇല്ല. കാരണം നമ്മുടെ നാട്ടിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ കുറെ വർഷങ്ങളായി നാം സുന്നത്ത് ജമാഅത്തിന്റെ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും നാം കേൾക്കുന്നുണ്ട്. ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം നാം നീങ്ങുന്നുണ്ട്. ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്കുള്ള നേതൃത്വത്തിൽ നമുക്ക് ഇനിയും കുറെ കാലം അവിടത്തെ കീഴിലായി പ്രവർത്തിക്കാൻ നമുക്ക് തോഫീഖ് നൽകുമാറാകട്ടെ. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മുടെ നാട്ടിന്റെ SSF-ന്റെ കാര്യപരിപാടി നടത്തിക്കൊണ്ടു വരുന്നത്. നാം വർഷത്തോളം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്.
ഇൻഷാല്ലാ ഈ വർഷവും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നാം അത് തീരുമാനിച്ചു. ഉസ്താദിന്റെയും ജമാഅത്ത് കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം അതിനിക്ക് വേണ്ട ആളുകളെ സെലക്ട് ചെയ്തു നാം അറിയിച്ചു. ആ ഒരു സമയം സന്ദർഭത്തിലാണ് നാം ഒക്കെയും ഈ ഒരു വേളയിൽ ഉള്ളത്. നമ്മുടെ ബുർദ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മാസത്തിൽ ഒരു പ്രാവശ്യം ഓരോ വീട്ടിലും നമ്മുടെ SSF യുവാക്കൾ പോയി അവിടെ നിന്ന് ബുറുദ കിതാബ് എടുത്തുകൊണ്ടുപോയി അവരവർക്കുള്ള ആവശ്യങ്ങളെ മനസ്സിൽ കരുതികൊണ്ട് ഓരോ വീട്ടിലും നമ്മുടെ നാട്ടിൻ്റെ ഓരോ വീട്ടിലും കുറെ വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരുന്നത്. ആ ഒരു ബുറുദയിലൂടെ നമ്മുടെ SSF വളർച്ച ഒരുപാട് നമുക്കതുകൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ SSF ബുർദ തുടങ്ങിയതിൻ്റെ ശേഷമാണ് നമ്മുടെ നാട്ടിൽ വനിതാ ക്ലാസും അതുപോലെ മറ്റുള്ള യുവാക്കൾക്കുള്ള ക്ലാസും ഒരുപാട് നേട്ടങ്ങൾ ഞങ്ങൾക്ക് ഇതിൽ കൂടെ സാധിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ സുദീർഘമായി സ്വാഗത പ്രസംഗത്തിലേക്കൊന്നും കടക്കാതെ വെറും സ്വാഗതം മാത്രം എന്നിൽ ഏൽപ്പിക്കപ്പെട്ട സ്വാഗതം മാത്രം കർത്തവ്യം മാത്രം നിർവഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം ഉദ്ദേശിച്ചത് 3 ദിവസത്തെ പരിപാടിയാണ്. അതിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്കുള്ള ആണ് നമ്മുടെ ഈ നാട്ടിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വയല് മാത്രം കരുതികൊണ്ട് എല്ലാ വർഷവും ഏത് കമ്മിറ്റി തീരുമാനിച്ചാലും ഉസ്താദിന്റെ 1-2 ദിവസത്തെ പരിപാടി നിർബന്ധമായി ഞങ്ങളുടെ നാട്ടിൽ കരുതുന്നുണ്ട്. കാരണം ആ ഉസ്താദിന്റെ വർഷത്തിൽ 2-3 പ്രാവശ്യം ഇങ്ങനെയുള്ള ഒരു വയല് കിട്ടിയ അവസരത്തിൽ കിട്ടുമ്പോൾ നമുക്കതിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ആത്മീയമായ ഗുണങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ആ ഒരു വയല് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ കാരണവന്മാരും രക്ഷിതാക്കളും ഉമ്മമാരും ആ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ഒരുങ്ങി വന്നവർ ഉള്ളതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ഈ ഒരു SSF ഈ വാർഷിക പരിപാടിയുടെ ആദ്യത്തെ ദിവസമായ ഇന്നത്തെ വയല് മതപ്രഭാഷണം നടത്തുന്ന ഉസ്താദ് അവർകളെ കൂടുതലായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഉസ്താദിൻ്റെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാഹ് എത്ര വർഷത്തോളമായി ഉസ്താദ് ഇവിടെ വെച്ച് എത്ര മുത്തഅല്ലിമീങ്ങൾക്ക് ഇൽമ് പറഞ്ഞു കൊടുക്കുന്നു. നമുക്ക് വലിയൊരു അഭിമാനമാണ്. കാരണം ഇപ്പോൾ ഉസ്താദിൻ്റെ പേര് അറിയപ്പെടുന്നത് തന്നെ ബാദപ്പണി ഉസ്താദ് എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ് അതിൻ്റെ പിന്നിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇൻഷാല്ലാഹ് ഇനി വരുന്ന ഓരോ പരിപാടിയിലും നമുക്കത് ഉസ്താദിനെ ഓർമ്മിക്കാതെ ഉസ്താദിനെ പറയാതെ നമുക്ക് ഇവിടെ പരിപാടി നടത്താൻ സാധിക്കുകയില്ല. കാരണം ഇപ്പോൾ ഉസ്താദ് ഞങ്ങൾക്ക് അന്ന് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഉള്ള അല്ല ഉസ്താദ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ക്ഷീണങ്ങളും കുടുംബത്തിലും അതുപോലെ സ്വന്തവുമായി വളരെ ക്ഷീണമുള്ള ഒരു സന്ദർഭത്തിൽ പോലും ഈ നാട്ടുകാർക്കുള്ള ഏത് പരിപാടിക്കും, ഏത് മൗലൂദ് പരിപാടിക്കാണെങ്കിലും, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിക്കാഹാണെങ്കിലും കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നമുക്ക് നേതൃത്വം തന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറമേ അൽഹംദുലില്ലാഹ് കർണാടക ജില്ലയിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജില്ലയാണ് ബുദ്ധിവന്തറ ജില്ല എന്ന് പറയുന്ന വലിയൊരു ജില്ലയാണ് ദക്ഷിണ കന്നഡ ജില്ല. അതിൻ്റെ
ആധികാരികമായ ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റും കൂടിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ. അൽഹംദുലില്ലാഹ് ഉസ്താദ് അവർകൾക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനിയും ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യാൻ ഉസ്താദ് അവർകൾക്ക് അല്ലാഹു തആല ഹിമ്മത്തും നല്ല നിലക്കുള്ള ആഫിയത്തും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ നാട്ടിൻ്റെ 10ാം ക്ലാസ്സോളം നടത്തി വരുന്ന 150നേക്കാളേറെ മക്കൾ പഠിക്കുന്ന ഒരു നൂറുൽ ഇസ്ലാം മദ്രസ, വലിയ ഒരു മദ്രസയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിലുള്ള ഉസ്താദന്മാർ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മുടെ നാട്ടിൽ നടന്ന പബ്ലിക് പരീക്ഷയിൽ അൽഹംദുലില്ലാ കർണാടകത്തിൽ വെച്ച് തന്നെ വലിയ ഒരു സ്ഥാനം നമ്മുടെ മദ്രസയിലേക്ക് വന്നിട്ടുണ്ട്. ആ ഉസ്താദിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇൻഷാല്ലാ നമ്മുടെ ഈ ആദ്യത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മദ്രസയുടെ സദുർ ഉസ്താദായ അബൂബക്കർ സിദ്ദീഖ് സാദി ഉസ്താദ് അവർക്കുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാറുണ്ട്. ബഹുമാനപ്പെട്ടവരുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ നമ്മുടെ മുഅല്ലിം ഉസ്താദന്മാർ, അതുപോലെ നമ്മുടെ ഈ പരിപാടി നാം തീരുമാനിച്ച ഉടനെ ആദ്യമായിട്ട് നാം അറിയിക്കാറുള്ളത് നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് അവർകളോടാണ്. ഈ വിഷയം പോയി പ്രസിഡന്റ് അവർകളോട് പറഞ്ഞപ്പോൾ, നിങ്ങൾക്ക് എന്താണ് അതിൽ ആവശ്യമുള്ളത് നമുക്ക് ഞങ്ങളോട് ചോദിക്കണം, ഇൻഷാല്ലാ അതിനേക്ക് എന്തെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ഏതെല്ലാം നിലക്കുള്ള ആശീർവാദം നിങ്ങൾക്ക് വേണം, അത് ഞങ്ങളെ ജമാഅത്ത് എന്നും ചെയ്തു തരാൻ റെഡിയാണ് ഇൻഷാല്ലാ എന്ന് പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹത്തോടുകൂടെ ഞങ്ങളെ ഒന്നു തട്ടി തന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മസ്കത്ത് ഇബ്രാഹിം ആജി അവർകളും നമ്മുടെ ഈ വേദിയിലുണ്ട്. അവരെയും ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുപോലെ നമ്മുടെ മദ്രസയുടെ ഉസ്താദന്മാരായ ബാക്കിയുള്ള ഉസ്താദന്മാരും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇബ്രാഹിം മദനി ഉസ്താദ്, അഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ ഉസ്താദ് അവർകൾ, അതുപോലെ സൈനുൽ ആബിദിൻ നഈമി, മുഹമ്മദ് അലി സൈദി, അബ്ബാസ് മുസ്ലിയാർ, അതുപോലെ ഈ പരിപാടിയിലേക്ക് വന്ന ഈ സദസ്സിലുള്ള നമ്മുടെ ജമാഅത്ത് ഭാരവാഹികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സ്ത്രീകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി 3 ദിവസവും നിങ്ങൾക്ക് സ്ക്രീൻ മുഖാന്തര മദ്രസയിൽ വെച്ച് നിങ്ങൾക്ക് പരിപാടി കാണാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും അവസ്ഥ ശരിയില്ലെങ്കിൽ ഇവിടെ പ്രവർത്തകന്മാരോട് അറിയിക്കണം. അവിടുത്തെ ശബ്ദമോ അല്ലെങ്കിൽ കാണുന്നില്ലെങ്കിൽ പിന്നെയും പ്രത്യേകിച്ച് പറയാനുള്ളത്, അത് വലിയ ഒരു വിദ്യാഭ്യാസ പഠിക്കുന്ന മദ്രസ കേന്ദ്രമാണ്. അവിടെ ഉള്ള ഡസ്റ്റർ, ചോക്ക്, അതുപോലെ പെണ്ണ്, ദയവ് ചെയ്ത് ഒന്നും അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾക്കും പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്കും ഒരു നിലക്കുള്ള ശല്യവും നിങ്ങൾ ഉണ്ടാക്കുകയില്ല, ഉണ്ടാക്കരുത് എന്ന് ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഈ പരിപാടിക്ക് വേണ്ടി രാത്രിയും പകലും ഇവിടെ വന്ന് ഇതിനേക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്ത നമ്മുടെ SSF പ്രവർത്തകരുണ്ട്. ഓരോരുത്തരുടെ പേര് പറയാൻ ഈ സാഹചര്യം അനുവദിക്കാത്തത് കൊണ്ട് എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സദുർ ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.